നോക്കുന്ന ഫ്രിഡ്ജ് ടൂർ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ യൂട്യൂബിൽ നോക്കി മുട്ടകൾ എന്നാണ് ഞാൻ ചില സമയങ്ങളിൽ മുട്ട എന്ന് പറയാം, അതുകൊണ്ട് പെട്ടെന്ന് മാറ്റി പറയാം മുട്ടാന്ന്. അപ്പൊ മുട്ടകൾ കുറച്ചുണ്ട്. പിന്നെ എന്താ ഇത് ഫ്രൈംസ് ആണ് കേട്ടോ. അജുക്ക് നിറയെ അച്ചാറുകളാണ് കേട്ടോ. അച്ചാറുകൾ നിറയെന്ന് വെച്ചാൽ ഇതൊക്കെ കഴിഞ്ഞ ടിന്നുകളാണ്. അതിപ്പം ലാസ്റ്റ് കുറച്ചുകൂടി അതൊന്നും വടിച്ചെടുക്കാനൊക്കെ വേണ്ടി വെച്ചേക്കണേ, പക്ഷെ അതൊന്നും വടിക്കാതെ നേരം ഒരിക്കലും കിട്ടാറില്ല. അപ്പൊ എപ്പോഴും പുതിയ സംഭവം. ഇത് മിഠായി ആണ് കേട്ടോ. ഞാൻ ഇത് കാണിക്കാം വേറെ ദിവസം വീഡിയോ പോലെ കാണിക്കാം. ഓക്കെ, അപ്പൊ ഇത് പിന്നെ എന്താ പിന്നെ ഇവിടെ ഇത് നമ്മൾ അമൂലിയുടെ പാൽ പൗഡർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പാല് ഇത് ഇപ്രാവശ്യം അജുക്ക വാങ്ങിയ സംഭവമാണ്. റൂഫ്സ പറഞ്ഞിട്ട് അജുക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്രയും സാധനം. എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല, എന്തൊക്കെ കെമിക്കലൊക്കെ പോലെ. പക്ഷെ ഞാൻ വീഡിയോസിലൊക്കെ കുറെ ഇത് കഴിക്കണേ കണ്ടിട്ടുണ്ട്. ഇതൊരു പിന്നെ ഇവിടെ വരുവാണെങ്കിൽ ഒരു ബോട്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, തണുത്ത വെള്ളം. അത് സ്ക്വാഷ് ഒക്കെ കലക്കുമ്പോൾ എന്താണ് എടുക്കാൻ വേണ്ടി പെട്ടെന്ന് തണുത്ത വെള്ളം ഇല്ലെങ്കിൽ ഇതെന്ന് വെച്ചാൽ എന്താ ഒരു പീനട്ട് ബട്ടർ ആണ്. അത് ഇതും കഴിയാറായിട്ട് നല്ല കഴിയാറായിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ചോക്കോ സ്പ്രെഡ് ആണ്. ഇത് പീനട്ട് ബട്ടറിന് ഡാർക്ക് ചോക്ലേറ്റ് സ്പ്രെഡ് ആണ്. രസം കേട്ടോ. ഇത് പീനട്ട് ബട്ടറിന്റെ ടേസ്റ്റ് വീഡിയോ ഫോക്കസ് ഔട്ട് ആയിപ്പോയി, ഞാൻ ഒന്നും കിട്ടാണ്. അപ്പൊ ഇത് ആ ഒരു ഹൽവയാണ് ടേസ്റ്റ് ചെയ്യാൻ സമയം കിട്ടി, മറന്നു പോയി സമയം കിട്ടാത്ത ചോക്കോപ്പായുടെ വലിയൊരു പാക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഓരോന്ന് വെച്ച് ഇടയ്ക്കിടയ്ക്ക് തൂന്നുമ്പോഴൊക്കെ എടുക്കും. അപ്പൊ ആ ഒരു ഷെൽഫ് കഴിഞ്ഞു.